ആണ് പെങ്ങള് കളിക്കാൻ കൊണ്ട് കൊടുത്ത 7ാം ക്ലാസ് പഠിക്കാൻ കുട്ടി കണ്ട കുതിര പിന്നെ കളിക്കാൻ കൊണ്ട് കൊടുത്ത സാധനം കണ്ട 3 കാറ് 7ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് കൊണ്ടുവരുന്ന സാധനം 3 കാറ് എന്താണ് പിന്നെയുണ്ട് സമ്മാനങ്ങൾ ഇനിയുമുണ്ട്. ഈ കാറ് കിട്ടിയവന് ഇഷ്ടപ്പെട്ടില്ല. കുഞ്ഞി കാറ് കിട്ടിയത് വില കൂടി കാറുകളാ അമ്മ വാങ്ങിക്കൊടുത്ത. നല്ല മോനാണ്. കാർ ഓടിച്ച് വലുതാവും. കുതിര ഓടിച്ചിട്ട് കുട്ടി പന്തയത്ത് പോവല്ലേ. പന്തയക്കോഴി അമ്മന്റെ പന്തയക്കോഴി അമ്മന്റെയും മാമന്റെയും പന്തയക്കോഴി അത്. ഞങ്ങൾ പന്തയക്കോഴി അത് പന്തയക്കോഴി. അപ്പൊ എനിക്ക് വേറെ എന്ത് വേണമെങ്കിലും ജിറാഫിനെ വേണോ അവരോട് പറഞ്ഞോ കാണുന്ന ആൾക്കാർ കൊണ്ട് ഒരു ജിറാഫിനെ കിട്ടണം കൊണ്ട് സാധനം. ഓക്കെ